ഹലോ എവ്രി വൺ, വെൽക്കം ബാക്ക് ടു സ്നേഹാസ് കോർണർ. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ഈസിയായി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ്. അത് മറ്റൊന്നുമല്ല, നമ്മൾ കടകളിൽ പോയി ഓർഡർ ചെയ്യാറുള്ള ടേസ്റ്റി ഗാർലിക് ബ്രെഡാണ്. ഇത് വീട്ടിൽ വളരെ കുറച്ച് ചേരുവകൾ ഉപയോഗിച്ച് വളരെ ഈസിയായി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാണ്ട് ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ബ്രെഡിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ട ബട്ടർ മിക്സ് ഒന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇവിടെ ഞാൻ 2.5 ടേബിൾ സ്പൂൺ ബട്ടർ എടുത്തിട്ടുണ്ട്. 2.5 മുതൽ 2.5 ടേബിൾ സ്പൂൺ വരെ എടുക്കാവുന്നതാണ്. ഇത് ഫ്രിഡ്ജിൽ നിന്നും എടുത്ത് തണുപ്പ് നന്നായി മാറിയതിന് ശേഷമുള്ള ബട്ടറാണ്. ഇനി ഇതിലേക്ക് 1 നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പിൻ്റെ ക്വാണ്ടിറ്റി വളരെയധികം ശ്രദ്ധിക്കണം, ഒട്ടും തന്നെ കൂടിപ്പോകാനായിട്ട് പാടില്ല. സോൾട്ടഡ് ബട്ടറാണെങ്കിൽ ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നന്നായി ഗ്രേറ്റ് ചെയ്തിരിക്കുന്ന വെളുത്തുള്ളിയാണ്. ഇവിടെ ഞാൻ 1 ടീസ്പൂൺ വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് നല്ല ഫ്രഷായുള്ള മല്ലിയില ചെറുതായി നുറുക്കിയത് 1 ടേബിൾ സ്പൂൺ. അടുത്തതായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ആണ്. ഇത് നിർബന്ധമായും ചേർത്ത് കൊടുക്കണം, അപ്പോൾ മാത്രമേ നമ്മുടെ ഗാർലിക് ബ്രെഡിന് കുറച്ചൊരു സ്പൈസ് ലെവൽ കിട്ടുള്ളൂ. ഇത് ചേർത്തില്ലെങ്കിൽ വളരെ പ്ലെയിനായൊരു ടേസ്റ്റ് ആയി പോവും, അത് അത്ര സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഈ സ്റ്റെപ്പ് ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക. അവസാനമായി ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ അളവിൽ ഒറിഗാനോയാണ്. ഇത് നമ്മുടെ ഗാർലിക് ബ്രെഡിന് നല്ലൊരു ഫ്ലേവർ ആഡ് ചെയ്യും. ഇത്രയും ചേർത്ത് സ്പൂൺ കൊണ്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ആകെ ബാക്കിയുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്രെഡിലേക്ക് ഇത് സ്പ്രെഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. 10 മിനിറ്റിനകം തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. എന്നാൽ അത്രയും തന്നെ ടേസ്റ്റിയുമാണ്. ആ ബ്രെഡിന് നല്ലൊരു ഫ്ലേവറാണ്, ഗാർലിക്കിൻ്റെയും ഒറിഗാനോയുടെയും എല്ലാം ചേർന്ന് നല്ലൊരു ഫ്ലേവറുമാണ്. ഇതെല്ലാവർക്കും ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഉറപ്പായും എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മുടെ ബട്ടർ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതായി 3-4 പീസ് ബ്രെഡ് എടുക്കുക. അതിൽ നടുക്കൂടെ ഒന്ന് ഞാൻ മുറിച്ചു കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇതുപോലെ ഒന്ന് മുറിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഒന്ന് ഈവനായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ തന്നെ കാണാൻ അത് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതേ രീതിയിൽ എല്ലാ ബ്രെഡിൻ്റെ പീസിലേക്കും നമുക്ക് ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ടോട്ടൽ 4 സ്ലൈസ് ബ്രെഡാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ഫുൾ ടോസ്റ്റ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഒരു പാൻ വെച്ചതിന് ശേഷം ഓയിൽ ഒന്ന് ജസ്റ്റ് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ 2 പീസ് ബ്രെഡ് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഒരു സമയം 2 എണ്ണം വെച്ചാണ് ഞാൻ ഇവിടെ ടോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. പതുക്കെ 2 പീസ് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. ഇനി ഫ്ലെയിം നമുക്ക് ഏറ്റവും ലോയിലേക്ക് മാറ്റി കൊടുക്കണം. ഓൾമോസ്റ്റ് 1 മിനിറ്റ് നേരം കൊണ്ട് ഒരു സൈഡ് നന്നായി കുക്കായി കിട്ടും. അപ്പോഴേക്കും നമുക്ക് ഫ്ലിപ്പ് ചെയ്ത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ 1 മിനിറ്റ് നേരം ആയിട്ടുണ്ട്. നമുക്കിനി മറ്റേ സൈഡ് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ 2 ബ്രെഡ് പീസും തിരിച്ചിട്ട് കൊടുക്കുകയാണ്. വീണ്ടും 1 മിനിറ്റ് നേരമാണ് നമ്മുടെ കുക്ക് ടൈം. ഫ്ലെയിം ലോയിൽ തന്നെ ആയിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഗാർലിക്കൊക്കെ ചേർത്തത് കാരണം പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. 1 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് നോക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ഫസ്റ്റ് ഗാർലിക് ബ്രെഡ് സ്റ്റിക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം. ഇതേ രീതിയിൽ ബാക്കിയുള്ള എല്ലാ പീസും നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാം. ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ ഈസിയായി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി സ്നാക്ക് റെസിപ്പിയാണ് നമ്മളിന്ന് കണ്ടത്. എല്ലാവരും ഉറപ്പായും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.